ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു അൻസി കിച്ചൺ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ വെച്ചിട്ടുള്ള ഒരു സ്നാക്സ് ആണ്. ചിക്കൻ പോള എന്ന് പറയും. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന അതേ മെത്തേഡിലാണ് ഞാൻ ഇത് ഉണ്ടാക്കി കാണിക്കുന്നത്. അതുപോലെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സ് ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഫസ്റ്റ് ഇത് ഉണ്ടാക്കാനായിട്ട് ചിക്കൻ വേണം. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കനാണ്, എല്ലില്ലാത്ത പീസ്. ഇതൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിൽ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കണില്ല. അല്ലാതെ തന്നെ നമ്മൾ ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം വരും, അതുകൊണ്ട് ഞാൻ ഒട്ടും വെള്ളം ഒഴിക്കണില്ല. എന്നിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ചെടുത്ത ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വന്നാൽ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഇങ്ങനെ ഫ്രൈ ആക്കാതെ തന്നെ നമ്മൾ കുക്കറിലിട്ട് വേവിച്ചപ്പോൾ തന്നെ നല്ല ഒരു ഫ്രൈ പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി, അല്ലാതെ മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയാൽ മതി. അപ്പോൾ ഈ ചിക്കൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. എന്നിട്ട് ഈ സെയിം പാനിൽ തന്നെ ഞാനൊരു മീഡിയം സൈസുള്ള 2 സവാള എടുത്തിട്ടുണ്ട്. അത് ഫൈനായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ളതാണ്, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് സവാള വഴറ്റി കിട്ടാനായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള കുറച്ചൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു വലിയ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ് എടുത്തുള്ളത്. അത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ സവാള ഒന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ സവാള വാടി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ളു ഗരം മസാല, പിന്നെ ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനും ഇട്ടിട്ട് ഉള്ളിയും ചിക്കനും എല്ലാതും കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിൽ നമുക്കൊരു ടീസ്പൂൺ സോയാ സോസും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് എഗ്ഗ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗൾ കൊടുക്കുക. അതിലേക്ക് ഞാനൊരു 4 എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിൽ വെക്കാത്ത എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ എഗ്ഗൊക്കെ നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബട്ടർ നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പാലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ബീറ്റ് ചെയ്തെടുക്കുക.
ഇപ്പോൾ ഇതാ എഗ്ഗ് നല്ലോണം ബീറ്റായി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു 1/2 കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ അത് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സ്പാച്ചിലോ അല്ലെങ്കിൽ വിസ്ക് എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ഇട്ടിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് ഇത് കിട്ടേണ്ടത്. ഇനി ഇത് ബേക്ക് ചെയ്യാനായിട്ട് ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കേക്ക് ടിൻ്റെ അടിയിൽ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ അത് വെച്ചിട്ടില്ല. എന്നിട്ട് ഇതിൻ്റെ എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോകാനായിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ബേക്ക് ചെയ്യാനായിട്ട് ഒരു വലിയ പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു തട്ട് എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ പാത്രം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 30 to 35 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 40 മിനിറ്റ്സ് എങ്കിലും വരും ഇത് ബേക്ക് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇതാ എനിക്കൊരു 40 മിനിറ്റ്സ് എങ്കിലും വന്നിട്ടുണ്ട് ഇത് ബേക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന പാത്രത്തിൻ്റെ അളവൊക്കെ അനുസരിച്ചിട്ടായിരിക്കും ഇത് ബേക്ക് ചെയ്യുന്ന സമയം. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ പോള റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമുക്ക് ഈവനിങ്ങിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്സും കൂടെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ, സീ യു.